നമ്മളിവിടെ ചമ്രോട്ടത്തേക്ക് വന്നിട്ടാ. ഇത് കണ്ടാണ് നിങ്ങൾ ചൂണ്ടലിടുന്ന ഇഷ്ടം പോലെ ആൾക്കാർ. ഇവരെല്ലാവരും ചൂണ്ടലിട്ട് പിടിക്കുന്നത് കരിമീൻ, അതേപോലെ തന്നെ സിലോപ്പി, ഇങ്ങനെയുള്ള മീനുകളാണ്. പക്ഷേ അതൊന്നല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവരൊക്കെ പിടിക്കുന്നത് ഇര ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ മണ്ണിര അല്ലെങ്കിൽ മൈദ അല്ലെങ്കിൽ ജീവനുള്ള ചെമ്മീൻ, അതൊന്നുമല്ല. നമ്മളെ സാധാരണ നാച്ചുറൽ പിന്നെ ഇതുണ്ടല്ലോ, നാച്ചുറലായിട്ടുള്ള സാധനം എന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ പായൽ ഈ ഇവിടൊക്കെ ഉണ്ട്, ഈ നടക്കുന്നിടത്തൊക്കെ ഉണ്ട് ആ സാധനം ഉപയോഗിച്ചുകൊണ്ട്, ആ പായൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും മീൻ ഇവരൊക്കെ പിടിച്ച് കയറ്റുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ വന്നിട്ടൊരു പിന്നെ അര മണിക്കൂറായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ ഷെരീഫ് എന്ന് പറഞ്ഞ ഇയാളുടെ പേര്, മൂപ്പർക്ക് 2 കരിമീൻ കിട്ടി. പിന്നെ ഈ മൂപ്പർക്ക് 2 കരിമീൻ കിട്ടി. പിന്നെ ഞാൻ ഷെരീഫ് ഖാൻ്റെ എടുക്കുന്ന ഒരു വലിയ സിലോപ്പി മിസ്സായി, കരക്കൊക്കെ വരുന്ന മീൻ മിസ്സായി. അപ്പോൾ പിന്നെ ഇത് അപ്പുറത്തതാ കുറച്ച് ആൾക്കാർ കിട്ടാം. മൂപ്പര് വെള്ള ഷർട്ടിട്ട് ആക്കിയപ്പോൾ ഒരു വലിയൊരു സിലോപ്പിനെ കിട്ടി. അപ്പോൾ ഈ നമ്മളിത് അത്ഭുതപ്പെടുത്തിയ സംഭവം എന്ന് വിചാരിച്ചാൽ പായൽ ഞങ്ങളൊക്കെ ചൂണ്ടിലിടാൻ പോലുണ്ട്, പക്ഷെ വല ഉപയോഗിക്കാനാണ് കാര്യമായിട്ടുള്ളത്. പക്ഷേ ഈ വല ഇട്ട് പിടിക്കണീന് മീൻ കിട്ടാത്ത സമയത്ത്, വെള്ളം കയറുന്ന സമയത്ത് നമ്മൾ പിന്നെ മീൻ പിടിക്കാൻ പോലെ ചൂണ്ടിലിട്ടിട്ടാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കൽ സാധാരണ ചൂണ്ടിലിട്ട് കണ്ട് മീൻ പിടിക്കുന്നത് മൈദയാണ്. ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത് പിന്നെ പായൽ. മോനെ പായലെന്ന് കാണിച്ചടാ, ഇതാണ് സാധനം. ഇത് കണ്ടാണ് നിങ്ങൾ, ഈ സാധനം ഉപയോഗിച്ചാണ് ഇതിൽ മീൻ പിടിക്കുന്നത്. ഇത് ഈ സാധനം 2 ഐറ്റം ഉണ്ടല്ലേ അല്ലേ, പായൽ 2 ഐറ്റം അല്ലേ? ആ, അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് സാധാരണ അതാ അപ്പോൾ അപ്പുറത്ത് വിളിക്കുന്നുണ്ട്. എന്താ സാധനം? കരിമീൻ തന്നെ. അവിടെ അപ്പുറത്ത് കരിമീൻ കിട്ടിയിരുന്നു, കുറച്ച് ലോങ്ങാണ്, വീഡിയോയിൽ കാണാൻ പറ്റില്ലതാ, ക്ലിയറായിട്ട് കാണില്ല. അപ്പോൾ ഈ സാധനം ഉപയോഗിച്ചാലാണ് ഇതിൽ മീനെ പിടിക്കുന്നത്. നമ്മൾ ഇത്രയും കാലം യൂട്യൂബിൽ പിന്നെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളാരെയും കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. കാരണം ഇത് ചൂണ്ടലുമ്പോൾ കൊളുത്തുക, എന്നിട്ടാണ് മീനെ പിടിക്കുന്നത്. ഇതാ ഇപ്പോൾ നമ്മൾ അഭിനവിന് നേരത്തെ ഒരു കരിമീനും കിട്ടി. അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ യൂട്യൂബിലിടും. ഓനിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടി നമ്മളെ വീഡിയോയിൽ കാണിക്കാം. സംഭവം ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ മീനെ പിടിക്കണം, ഇതിമ്പോൾ മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞതൊരു സംഭവം തന്നെ. നമ്മൾ ആദ്യമായിട്ട് ഒരു കേട്ടൊരു അറിവാണ് സംഭവം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചെന്നു മാത്രം. നല്ല കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം മൈദൊക്കെ നമ്മൾ ഉപയോഗിച്ച് സാധാരണ മീൻ പിടിക്കുന്ന സമയത്ത് കരിമീനൊക്കെ ഒരു സീസണായി കഴിഞ്ഞാൽ മൈദയിൽ കൊത്തൂല. നമ്മൾ എന്ത് അവരെ മുന്നിലേക്ക് എത്ര നമ്മൾ ഇട്ട് കൊടുത്താലും എന്ത് ചെയ്താലും കരിമീനൊക്കെ ഈ മൈദമ്മ കൊത്തൂല. പക്ഷേ ഈ സാധനത്തിന് സീസണൊന്നുമില്ല. ഇത് എപ്പോൾ കണ്ടാലും അവർ കൊത്തും. ഇത് എങ്ങനെ കോർക്കണത്? ഇതാ ചൂണ്ടിൽ എങ്ങനെയാ എങ്ങനെ കൊടുക്കണതാ, ചുറ്റല്ലേ, ചുറ്റിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണേ മീനിന്. ഇട്ടിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതിലെന്തായാലും എനിക്കൊരു മീനുണ്ടോ. അപ്പോൾ അഭിനവിനെ നേരത്തെ കിട്ടിയ മീനാണിത്, ഒരു കരിമീൻ. ഒന്ന് പൊക്കി അഭിനവ്. ഇതിപ്പോൾ ഒന്ന് ഇങ്ങനെ പിടിച്ച ഇതിപ്പോൾ നേരത്തെ അവനക്ക് തീമ കിട്ടിയതാണ്. ആ, നല്ല വലുപ്പമുള്ള നല്ല സൈസ് കിട്ടുമല്ലോ തീമ. ഇവർ സ്ഥിരമായിട്ട് പിടിക്കണതാണത്. ഇതാട്ടെ നമ്മളെ അപ്പുറത്ത് ഇരുന്ന മോനക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. ആ സിലോപ്പി അല്ല കരിമീനല്ല, എന്താ ഒരു കരിമീൻ. എന്താ പേരെന്താ? എൻ്റെ പേരിടോ, മീനിൻ്റെ പേര് കരിമീൻ. ഞാനിവിടെ അത്രയും റിസ്ക് എടുത്ത് കണ്ടിട്ടാണ്ട് പോകണ്ടേ. കാരണം അങ്ങനത്തെ കല്ലാണ്, അപാര കല്ലാണ്. ഇതിന് ഫോൺ വീണാൽ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കണമെങ്കിൽ നമുക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാണിച്ചാൽ ഇതാ കരിമീൻ ഒപ്പിട്ട് പിടിച്ച കുറേ നേരം മെനക്കിടുന്നപ്പോൾ ഒന്ന് കിട്ടി. എല്ലാവർക്കും സംഭവം ഏരിയ തേനല്ലേ, എല്ലാവരും ഇവിടെ യൂസ് ചെയ്യണം. അതാണ് ഇവിടെ വേറെ ഇതെന്താ, അവർ രണ്ടാളും കൂടെ ഒരുമിച്ച് അഭിനവും ഇവിടെ ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നെ നോക്കിയാണ്ട് മീൻ മിസ്സാകണ്ടട്ടാ. അത് ഓക്കെ.